നമസ്കാരം. ട്രേഡ്സ്മാൻ പ്ലംബർ എന്ന പരീക്ഷയുടെ കൺഫർമേഷൻ ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസരമാണ്. PSC അത് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവർക്കൊക്കെ ഇപ്പോൾ അവരുടെ മൊബൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ടാകും, ഇതിന് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമാണെന്ന് പറഞ്ഞിട്ട്. എത്രയും വേഗം പോയി കൺഫർമേഷൻ കൊടുക്കുക. കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. ട്രേഡ്സ്മാൻ പ്ലംബർ എന്നുള്ളതാണ് ഈ ഒരു തസ്തികയുടെ പേര്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിലേക്കാണ് നമുക്ക് ഈ ഒരു ഒഴിവുള്ളത്. ഇത് തിരുവനന്തപുരം ജില്ലയിലേക്ക് മാത്രമാണ് ഈ ഒഴിവുള്ളത് എന്നുള്ളതും ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കാം. കാരണം തിരുവനന്തപുരം ജില്ലയിലെ വേക്കൻസികളിലേക്കാണ് ഈ നിയമനം നടക്കുക. പക്ഷേ കേരളത്തിലെ മറ്റ് ജില്ലകളിലുള്ളവർക്കും ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. തിരുവനന്തപുരം ജില്ലക്കാർക്ക് മാത്രമല്ല അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. സോ കാറ്റഗറി നമ്പർ 752/2021 കഴിഞ്ഞ വർഷം അപേക്ഷ ക്ഷണിച്ച പരീക്ഷയാണ്. സോ ഇതിൻ്റെ എക്സാം വരുന്നത് സെപ്റ്റംബർ 27 നമ്മുടെ PSC, അതായത് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഒരു പരീക്ഷാ കലണ്ടർ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഈ സെപ്റ്റംബർ 27 ഈ പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത്. iPlus ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. സോ ഇതിൻ്റെ നമ്മുടെ പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. അതനുസരിച്ച് സെപ്റ്റംബർ 27 ഈ പരീക്ഷ നടക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കാൻ ഈ ജൂലൈ 12 വരെ മാത്രമേ സമയമുള്ളൂ. ജൂലൈ 12 വരെ. അതുകൊണ്ട് ഈ വീഡിയോ കഴിഞ്ഞാൽ ഉടനെ പോയി കൺഫർമേഷൻ കൊടുത്തില്ല എങ്കിൽ പോയി ഈ പരീക്ഷയുടെ കൺഫർമേഷൻ കൊടുക്കുക. സോ ജൂലൈ 12 വരെ കൺഫർമേഷൻ കൊടുക്കാം. ഇതിൻ്റെ മോഡ് ഓഫ് എക്സാം OMR രീതിയിലാകാം, അല്ലെങ്കിൽ ഓൺലൈൻ ആകാം. ഏതെങ്കിലും ഒന്നാകാം. PSC ഇതുവരെ തീരുമാനിച്ചിട്ടില്ല ഈ പരീക്ഷ ഏത് രീതിയിലാണ് നടക്കേണ്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, അടുത്തിടയ്ക്ക് നടന്ന, അതായത് ഈ ഓഗസ്റ്റിലൊക്കെ നടക്കാനുള്ള HSST പരീക്ഷയൊക്കെ കംപ്ലീറ്റ്ലി ഓൺലൈനിൽ തന്നെ മാത്രമാണ്. സോ ഫൈനൽ പരീക്ഷാ കലണ്ടർ വരുമ്പോൾ ഒരു പക്ഷേ ഈ പരീക്ഷയും ഓൺലൈനിൽ തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നത് മാത്രം. 1.5 മണിക്കൂറാണ് പരീക്ഷാ സമയം. തുടങ്ങിയ ഇതിൻ്റെ സിലബസ് നമ്മൾ വരുന്ന വഴിക്ക് അടുത്ത തുടർന്നുള്ള സ്ലൈഡിൽ പറയുന്നതായിരിക്കും. തിരുവനന്തപുരം ജില്ലയിലാണ് ഇതിൻ്റെ ഒഴിവെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. 19,000 മുതൽ 43,600 വരെയാണ് ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു സാലറി സ്കെയിലാണ്, നല്ലൊരു പോസ്റ്റുമാണ് നമുക്ക് ഈ പറയുന്ന ട്രേഡ്സ്മാൻ പ്ലംബർ എന്ന് പറയുന്നത്. 2 വേക്കൻസിയാണ് ഇപ്പോൾ നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത്രയുമല്ല, അതിൽ കൂടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് ഏകദേശം ഇതാണ്. അതായത് PSC സിലബസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ബ്രോഡായിട്ടുള്ള കാറ്റഗറിയാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. സേഫ്റ്റി മെഷേഴ്സ്, ഒക്യുപ്പേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത്, പിന്നീട് കോമൺ ഹാൻഡ് ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ് ഹാൻഡ് ടൂൾസ്, അതിൻ്റെ പല രീതിയിലുള്ള ഹാൻഡ് ടൂൾസ് നമുക്കറിയാം. മെറ്റൽസ്, അലോയ്സ് തുടങ്ങിയ മെറ്റൽസ്, ചില ബേസിക് പ്രോപ്പർട്ടി ഓഫ് മെറ്റൽസ് തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പൈപ്പ് ആൻഡ് പൈപ്പ് ഫിറ്റിംഗ്സ്, വാട്ടർ ആൻഡ് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻസ്, വേസ്റ്റ് വാട്ടർ, അതിൻ്റെ മറ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് ഓഫ് വാട്ടർ തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കണം. പമ്പ്സ് ആൻഡ് പമ്പ്സ്, ടൈപ്സ് ഓഫ് പമ്പ്സ്, പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഫിറ്റിംഗ്സ്, നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഫിറ്റിംഗ്സ് വളരെ വിശദമായി അറിയണം. ഫാസ്റ്റനിങ്സ് അറിയണം, റിവെറ്റിംഗ്, അതുപോലുള്ള വെൽഡിങ് തുടങ്ങിയ കാര്യങ്ങൾ, അതിൻ്റെ ബേസിക്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഡ്രെയിനേജ് സിസ്റ്റം, ജോയിനിങ് ആൻഡ് ലേയിങ് ഓഫ് പൈപ്പ് ലൈൻസ്, മേസൺറി വർക്ക്സ്, മേസൺറി ടൂൾസ് തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്ന് അറിയണം. റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ആൻഡ് ഹീറ്റിംഗ് സിസ്റ്റം. സോ ഇതാണ് ഒരു ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട സിലബസ്. ഓൾമോസ്റ്റ് ഒരു പ്ലംബിംഗ്, ഒരു ITA ലെവലിലുള്ള പ്ലംബർ കോഴ്സിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. എക്സാം വരുന്നത് സെപ്റ്റംബർ 27 അതായത് ഇനിയൊരു നമുക്കൊരു 70-80 ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. 80-90 ദിവസം വരെ, ജൂലൈ 1 മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 90 ഡേയ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എന്ന് മാത്രമല്ല, നമുക്കിതിനെ മറ്റൊരു രീതിയിൽ പറയാൻ 90 ഡേയ്സ് നമ്മുടെ കയ്യിൽ ഉണ്ട്. സോ ഇത്രയും കാലഘട്ടം കൊണ്ട് നമുക്കിത് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. പക്ഷേ കുറേ ഉണ്ട്, കുറച്ച് വാസ്റ്റാണ് ടോപ്പിക്സ്. എങ്കിലും ഒന്ന് മനസ്സിരുത്തിയാൽ നമുക്ക് നന്നായി പഠിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളോടൊപ്പം iPlusന്റെ ക്രാഷ് കോഴ്സ് ഉണ്ട്. ജൂലൈ 1 മുതൽ iPlus ഇതിൻ്റെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. റെക്കോർഡഡ് വീഡിയോകളാണ്. 1 തന്നെ ഈ പറയുന്നത് പോലെ 1 ഈ വീഡിയോ ചിലപ്പോൾ ഒരു പക്ഷേ 1 ശേഷം കാണുന്നവരുണ്ടാകാം. നിങ്ങളും വിഷമിക്കേണ്ട കാര്യമില്ല, ജോയിൻ ചെയ്താൽ മതി. എല്ലാ ക്ലാസ്സുകളും അതിൽ റെക്കോർഡഡ് ആയിട്ടുണ്ടാകും. നമ്മുടെ ഒരു ഷെഡ്യൂൾ, ഒരു 75 ഡേയ്സ് ഷെഡ്യൂൾ ഉണ്ട്. ആ ഷെഡ്യൂൾ പ്രകാരമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ അതിനൊപ്പം മോക്ക് ടെസ്റ്റുകളും മറ്റ് പ്രാക്ടീസ് ടെസ്റ്റുകളും ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. സോ നന്നായി പഠിക്കുക. എൻറോൾ ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന 2 നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോടൊപ്പമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. അവിടെ ഈ പറയുന്നത് പോലുള്ള നമ്പേഴ്സ് ഉണ്ട്. നമ്മുടെ ആപ്പിൻ്റെയും വെബ് പ്ലാറ്റ്ഫോമിൻ്റെയും ഒക്കെ ലിങ്കുകളുണ്ട്. അതിൽ കയറുക, കോഴ്സ് എൻറോൾ ചെയ്യുക. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം നമുക്ക് അധിക സമയമില്ല. പഠിച്ചു തുടങ്ങി നല്ലൊരു സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു.